ॐ नमो भगवते वासुदेवाय। ഭഗവാൻ ഒന്നിൻ്റെയും കർത്തൃത്വം ഏറ്റെടുക്കുന്നില്ല. എല്ലാം ഓരോ ജീവിയുടെയും ഓരോ ഉപാധിയുടെയും ശരീരമാകുന്ന ഉപാധിയുടെയും ആ ഒരു മനോബുദ്ധി ആകുന്ന സ്വഭാവത്തിനനുസരിച്ചാണ് സംഭവിക്കുന്നത് എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ സാധാരണ ഒരു വിശ്വാസിയുടെ തലത്തിൽ നിൽക്കുന്ന ഒപ്പം തന്നെ കർമ്മയോഗത്തിൻ്റെ ആദ്യഘട്ടങ്ങളിൽ ഭഗവാൻ പറഞ്ഞ പല കാര്യങ്ങളുമായിട്ട് നമുക്കൊരു ആശയക്കുഴപ്പം വരാം. കാരണം എല്ലാം ഭഗവതർപ്പണമായിട്ട് ചെയ്യണം എന്നൊക്കെയാണ് ഭഗവാൻ പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത് ഒന്നിൻ്റെയും കർത്തൃത്വബോധം എനിക്കില്ല, എല്ലാം ഓരോ ജീവൻ്റെയും പ്രകൃതത്തിനനുസരിച്ച് സ്വഭാവത്തിനനുസരിച്ച് അങ്ങനെ ഒരു സങ്കല്പം ആ ജീവൻ തന്നെ ഉണ്ടാക്കുന്ന സങ്കല്പത്തിനനുസരിച്ചാണ് ഇത് സംഭവിക്കുന്നത് എന്നാണ് ഭഗവാൻ പറഞ്ഞത്. ഇനി അതിൻ്റെ തുടർച്ചയായിട്ട് ഭഗവാൻ പറയുന്നു, 15-ാമത്തെ ശ്ലോകം. ന ആദത്തെ കസ്യചിത് പാപം ന ച ഏവ സുകൃതം വിഭു ന ചൈവ സുകൃതം വിഭു അജ്ഞാനേന ആവൃതം അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവഹ. വിഭുഹു, സർവത്ര നിറഞ്ഞിരിക്കുന്ന ആ പരമാത്മാവ്, കസ്യചിത് പാപം, ഒരാളുടെയും പാപത്തെ ന ആദത്തെ ഏറ്റെടുക്കുന്നില്ല. സുകൃതം ച ന ഏവ, ഒരാളുടെ പുണ്യത്തെയും ന ഏവ, ഏറ്റെടുക്കുന്നില്ല തന്നെ. അപ്പോൾ പിന്നെ ഇതൊക്കെ എങ്ങനെ തോന്നുന്നു? നമ്മൾ പറയാറുണ്ട് എല്ലാം ഭഗവാന് സമർപ്പിക്കണമെന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഭഗവാൻ പറയുന്നത് ഇങ്ങനെ ഭഗവാൻ ഏറ്റെടുക്കുന്നു, അതിനനുസരിച്ച് ഭഗവാൻ നമുക്ക് ഫലത്തെ തരുന്നു, ഇതൊക്കെ അജ്ഞാനേന, ആ ഒരു അജ്ഞാനം എന്താണ്, ഞാൻ ഈശ്വരൻ എന്ന സ്വരൂപത്തെ മറന്നുകൊണ്ട് നമുക്കായിട്ട് ചില സങ്കല്പങ്ങൾ, സ്വഭാവം, നമ്മുടെ സ്വഭാവം സങ്കല്പിച്ച് ഉണ്ടാക്കുന്നതിനെയാണ് അജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ അജ്ഞാനത്താൽ ജ്ഞാനം, യഥാർത്ഥ സ്വരൂപജ്ഞാനം ആവൃതം, അതിങ്ങനെ മറഞ്ഞിരിക്കുന്നു. തേന, അത് കാരണം, അതിനാൽ ജന്തവഹ മുഹ്യന്തി, ജന്തുക്കൾ എന്നാൽ എല്ലാം, മനുഷ്യരടക്കമുള്ള ജനിച്ചതെല്ലാം ജന്തുക്കളാണ്, അങ്ങനെയുള്ള എല്ലാ മനുഷ്യരും മുഹ്യന്തി, മോഹിച്ചു പോകുന്നു. സർവത്ര പരിപൂർണനായ പരമാത്മാവ് ആരുടെയും പാപവും ഏറ്റെടുക്കുന്നില്ല, പുണ്യവും ഏറ്റെടുക്കുന്നില്ല. പിന്നെ ഇതൊക്കെ എങ്ങനെ തോന്നുന്നു? സ്വരൂപ വിസ്മൃതി എന്ന നമ്മുടെ അജ്ഞാനത്താൽ ഞാൻ ഈശ്വരൻ എന്ന ആ സ്വരൂപജ്ഞാനം മറയ്ക്കപ്പെട്ടിരിക്കുന്നു. അതിനാൽ എല്ലാ ജീവികളും ഞാൻ വേറെ, ഭഗവാൻ വേറെ, ഈ പ്രപഞ്ചം വേറെ, പാപം പുണ്യം ഇങ്ങനെയുള്ള ഭേദചിന്തകളിൽ പെട്ട് ഉഴലാൻ ഇടവരുന്നു. ഇവിടെ നേരത്തെ ഞാൻ പറഞ്ഞു, തുടക്കത്തിൽ പറഞ്ഞ ആശയക്കുഴപ്പം, ഭഗവാൻ ആദ്യം പറഞ്ഞു എല്ലാം എന്നിൽ സമർപ്പിക്കൂ, എന്നിട്ട് നിങ്ങൾ കർമ്മം ചെയ്യൂ എന്ന് പറഞ്ഞു. ഇപ്പോൾ ഭഗവാൻ പറയുന്നു ഞാൻ ഒന്നും ഏറ്റെടുക്കുന്നില്ല, പുണ്യവും ഏറ്റെടുക്കുന്നില്ല, പാപവും ഏറ്റെടുക്കുന്നില്ല.
അപ്പം ഇത് സ്വാഭാവികമായും ഇതെന്താണത്? ഭഗവാൻ തന്നെ പറഞ്ഞത് മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് തോന്നാം. അപ്പം ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭഗവത്ഗീതയിൽ ഭഗവാൻ പ്രധാനമായി പറയുന്ന മൂന്ന് യോഗങ്ങൾ അഥവാ ആ യോഗത്തിലേക്ക് എത്താനുള്ള മൂന്ന് മാർഗങ്ങൾ, ജ്ഞാനമാർഗം, കർമ്മമാർഗം, ഭക്തിമാർഗം. ഇപ്പൊ ജ്ഞാനമാർഗത്തിന് അധികാരികളാകുന്നവർ പൂർണമായും വിഷയവൈരാഗ്യം, ഈ ലോകത്തോട് പൂർണ്ണ വിരക്തി വന്നവരാണ്, അവരാണ് ജ്ഞാനമാർഗത്തിന് അധികാരികൾ. കർമ്മമാർഗത്തിന് അധികാരികൾ ഈ ലൗകികമായ ആസക്തി വിടാതെ, എന്നാൽ ഭഗവാനിലുള്ള വിശ്വാസം, അത് ഭക്തിയുടെ ആ ഒരു ഉന്നതമായ അവസ്ഥയിൽ എത്തിയിട്ടില്ലെങ്കിലും ഭഗവാനിൽ ഒരു ദൃഢവിശ്വാസമൊക്കെയുണ്ട്, അത്തരക്കാർക്കുള്ളതാണ് കർമ്മമാർഗം. ഇനി ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലുള്ളവർക്കാണ് ഭക്തിമാർഗം. അതായത് പൂർണ്ണ വിരക്തി വന്നിട്ടുമില്ല, എന്നാൽ ലൗകികമായ വിഷയങ്ങളിൽ അങ്ങനെ ഒരു പൂർണ്ണമായ ആസക്തിയും ഇല്ല. ഇത് രണ്ടിൻ്റെയും ഇടക്കുള്ളവർക്കുള്ള മാർഗമാണ് ഭക്തിമാർഗം. അപ്പോൾ ഈ മാർഗങ്ങളെ നമുക്ക് എൽ പി സ്കൂൾ, ഹൈസ്കൂൾ, പി ജി ഇങ്ങനെ നമുക്കെടുക്കാം. അപ്പോൾ എൽ പി സ്കൂളിലെ കുട്ടികളെയും അതുപോലെ നേരത്തെ പറഞ്ഞ ഹൈസ്കൂൾ തലത്തിലുള്ള കുട്ടികളെയും പി ജി ലെവലിലുള്ള ആളുകളെയും ഒരേ ക്ലാസ്സിലിരുത്തി ക്ലാസ് എടുക്കുന്നത് പോലെയാണ് ഇപ്പോൾ നമ്മൾ ഭഗവത്ഗീത പഠിക്കുന്നത്. ഇത് കേൾക്കുന്ന ഞാനും നിങ്ങളും എല്ലാം, പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും, ഞാനും മറ്റുള്ളവരിൽ നിന്ന് വായിച്ച് കേട്ട് പഠിച്ചതാണ്. അപ്പം നമ്മളൊക്കെ തന്നെ ഓരോരോ തലത്തിലാണ് നിൽക്കുന്നത്, പക്ഷെ നമ്മളൊക്കെ ഒരേ ക്ലാസ്സിലാണ്. അപ്പോൾ ഭഗവാൻ, അതായത് ഇപ്പോൾ ഒരു ക്ലാസ് എടുക്കുമ്പോൾ എൽ പി ക്ലാസ്സിലെ കുട്ടികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറയുന്ന കാര്യങ്ങൾ ആ ഗ്രൂപ്പിലെ എല്ലാവർക്കും മനസ്സിലാകും. എന്നാൽ ഹൈസ്കൂൾ തലത്തിലെ കുട്ടികൾക്ക് വേണ്ടി പറയുന്ന കാര്യങ്ങൾ എൽ പി ക്ലാസ്സിലെ കുട്ടികൾക്ക് മനസ്സിലാവില്ല, പക്ഷേ പി ജിക്ക് മനസ്സിലാവും. എന്നാൽ പി ജി ലെവലിലുള്ള ആ ആ കൂട്ടർക്ക് മനസ്സിൽ ആകുന്ന കാര്യങ്ങൾ ഈ പറയുന്ന രണ്ട് കൂട്ടർക്കും, ഹൈസ്കൂൾ എൽ പി തലത്തിലുള്ളവർക്കൊന്നും മനസ്സിലാവുകയില്ല. ഇതുപോലെയാണ് ഇതിനെ എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ആശയക്കുഴപ്പം വരുന്നു എന്നതിന് അർത്ഥം അത് നമ്മുടെ തലത്തിലുള്ളവർക്കുള്ള കാര്യമല്ല. അപ്പോൾ ഇപ്പോൾ ഭഗവാൻ ഈ പറയുന്നത് ഒരു ജ്ഞാനിയുടെ തലത്തിൽ എത്തിയാലുള്ള അവസ്ഥയെക്കുറിച്ചാണ്. മുമ്പ് ഭഗവാൻ പറഞ്ഞത് ഈ ലോകത്തിനോട് ആസക്തി ഉണ്ടായിട്ട്, അതായത് ആ ഉള്ള അവസ്ഥയിൽ കർമ്മയോഗത്തിലേക്ക്, കർമ്മമാർഗത്തിൻ്റെ ആ ഒരു തുടക്കത്തിലിരിക്കുന്നവരോടാണ് ഭഗവാൻ പറഞ്ഞത്, എല്ലാം എന്നിലർപ്പിച്ചുകൊണ്ട് എൻ്റെ ഒരു ഉപകരണം എന്ന പോലെ പ്രവർത്തിക്കണം എന്നൊക്കെ ഭഗവാൻ പറഞ്ഞത് അത്തരക്കാരോടാണ്. ഇവിടെ ഭഗവാൻ പറയുന്നത് ഒരു ജ്ഞാനിയുടെ ഉന്നതമായ തലത്തിൽ എത്തിയവരോടാണ്. അത്തരക്കാർക്ക് ഈ ഉള്ളിലിരിക്കുന്ന ആ ഒരു ഈശ്വരൻ, ജീവൻ, ജീവാത്മാവ് എന്ന ആ ഒരു സ്വരൂപജ്ഞാനം നേടിക്കഴിഞ്ഞാൽ ആ ജ്ഞാനിക്ക് മനസ്സിലാകും ഇവിടെ ഞാനും ഭഗവാനും തമ്മിൽ വ്യത്യാസം ഒന്നുമില്ല. അപ്പോൾ പിന്നെ ഇവിടെ പാപം ചെയ്യുന്നു, പാപം ഏറ്റെടുക്കുന്നു, പുണ്യം ചെയ്യുന്നു, പുണ്യം ഏറ്റെടുക്കുന്നു, അങ്ങനെ ഒന്നുമില്ല. ഇവിടെ ഈ രണ്ട് എന്നൊന്നില്ല തന്നെ. അങ്ങനെ ഉണ്ടെങ്കിലല്ലേ ഈ ഏറ്റെടുക്കലും ചെയ്യുകയും ഒക്കെ ഒക്കെ നമ്മൾ കരുതേണ്ടതുള്ളൂ. അപ്പോൾ ആ തലത്തിലുള്ളവരോടാണ് ഇപ്പോൾ ഭഗവാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഈ ഇവിടെ അറിവില്ലായ്മ എന്ന് പറയുന്നത് നമ്മുടെ ആ സ്വരൂപത്തെ മറന്നുപോവലാണ്. ഞാൻ ആരാണ് എന്ന നമ്മുടെ ആ സ്വരൂപത്തെ മറന്നു പോകുന്നതാണ് അജ്ഞാനം. ഇനി ഒരു ഗുരുവിൻ്റെ ആ ഒരു ശിക്ഷണത്താൽ, ഗുരു കാരുണ്യത്താൽ താൻ ആരാണ് എന്ന ആ ഒരു അറിവ് തിരിച്ചു വരികയാണ് അജ്ഞാനം.
സ്വരൂപജ്ഞാനം. അപ്പോൾ ഒരു സാധാരണക്കാരനാകട്ടെ ഇതൊക്കെ തന്നെ ആ ഒരു ഗുരു കാരുണ്യം അല്ലെങ്കിൽ ഇങ്ങനെയൊന്ന് ഉണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ഒരു സ്വരൂപ സ്മൃതി നമുക്കുണ്ട്, ഇതൊന്നും അറിയാത്തവർ എപ്പോഴും ഈ അജ്ഞാനത്തിൽ കിടന്ന് ഇങ്ങനെ വട്ടം ചുറ്റുകയാണ് ചെയ്യുന്നത്. ഇവിടെ പലപ്പോഴും പല ആചാര്യന്മാരും ഉദാഹരിക്കുന്ന ഒരു കാര്യം ഒരു ഒരു കഥ പോലെ ഉണ്ട്. അതായത് ഒരു രാജ്യത്ത് നിന്ന് ഒരു രാജാവിൻ്റെ ഒരു മകൻ ചെറുപ്പത്തിലെ എങ്ങനെയോ നഷ്ടപ്പെട്ടു പോയി, ഒരു പക്ഷേ കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയി എന്നോ അതെങ്ങനെ വേണേലും നമുക്ക് കരുതാം. എന്തായാലും സ്വന്തം രാജ്യത്ത് നിന്ന് ആ കുട്ടി വേറെ എവിടെയൊക്കെയോ എത്തിപ്പെട്ടു. അപ്പോൾ ഈ കൊള്ളക്കാരാകട്ടെ ഈ കുട്ടിയെ ഒരു യാചകരൊക്കെയുള്ള ഒരു തെരുവിലങ്ങ് ഉപേക്ഷിച്ചു പോയി. അങ്ങനെ ഈ കുട്ടി വളരുന്നത് തികച്ചും ദാരിദ്ര്യമുള്ള ഒരു അവസ്ഥയിലാണ്. അങ്ങനെയുള്ള അവസ്ഥയിൽ വളരുന്ന ആ കുട്ടി, ആ കുട്ടിക്ക് അവിടെ ആരെങ്കിലുമൊക്കെ ഒരു അച്ഛനും അമ്മയുമായിട്ടുണ്ടാകും. അപ്പോൾ ഇതാണ് എൻ്റെ അച്ഛൻ, ഇതാണ് എൻ്റെ അമ്മ എന്ന് വിശ്വസിച്ച് ഇവരുടെ കൂടെ യാചക വേഷത്തിൽ യാചകരായിട്ടിങ്ങനെ ഈ രാജ്യം തോറും നടക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ കുട്ടി അറിയുന്നില്ല ഈ രാജ്യം മുഴുവൻ എൻ്റെയാണ്, ഞാൻ ഈ രാജ്യത്തിൻ്റെ അധിപനായിട്ടുള്ള ആളിൻ്റെ മകനാണ്. അതായത് ഇനി അടുത്ത ഈ രാജാവിന് ശേഷം രാജാവാകേണ്ടയാളാണ്. ഇതൊന്നും അറിയാതെ, താൻ ആരെന്ന സത്യമറിയാതെ ഇതേ രാജാവിൻ്റെ അടുക്കൽ തന്നെ യാചിച്ചു കൊണ്ടുവരുന്നു. അപ്പോൾ ഇതേപോലെയാണ് നമ്മളും. നമ്മളൊക്കെ നമ്മുടെ ഉള്ളിലെ ജീവൻ ആ ഈശ്വരൻ തന്നെയാണെന്നറിയാതെ നമ്മൾ അതേ ഈശ്വരനോട് കൈനീട്ടുകയാണ്. എനിക്കത് വേണം, ഇത് വേണം, എന്നെ അങ്ങനെ ആക്കിത്തരണം, ഇങ്ങനെ ആക്കിത്തരണം. അപ്പോൾ ഇതൊക്കെ കൊടുക്കാൻ സാധിക്കുന്ന ആ ആള് തന്നെയാണ് നമ്മൾ, ഇത് തിരിച്ചറിയുന്നില്ല. അപ്പോൾ എപ്പോഴാണോ ഒരു പക്ഷേ ഈ തട്ടിക്കൊണ്ടുപോയ കൊള്ളക്കാരനോ ഏതെങ്കിലും രീതി, നമ്മൾ പല സിനിമകളിലും കാണാറുണ്ട് തിരിച്ചറിവ് വരുന്ന സമയം, ഇത് ഈ രാജാവിൻ്റെ മകനാണ് എന്ന് ഏതെങ്കിലും രീതിയിൽ അത് അറിയുകയാണെങ്കിൽ ആദ്യമൊന്നും ആ കുട്ടിക്ക് വിശ്വാസം വരില്ല. പിന്നീട് പതുക്കെ പതുക്കെ ആ യാഥാർത്ഥ്യവുമായിട്ട് പൊരുത്തപ്പെടുമ്പോൾ ഒരിക്കലും താൻ യാചിച്ചതിനെ കുറിച്ചൊക്കെ കുട്ടിക്ക് ആലോചിക്കുമ്പോൾ പിന്നെ ഒരു ഒരു എന്താണ് ലജ്ജ തോന്നുകയാണ് ചെയ്യുക. താൻ എന്തിനാണ് ഇങ്ങനെ യാചിച്ച് നടന്നത്? ഈ രാജ്യം മുഴുവൻ തൻ്റെ ആയിരുന്നു, എന്നിട്ടും ഞാനിങ്ങനെ യാചിച്ച് നടന്നു. ഇതേപോലെ ഈ സ്വരൂപം, ഞാൻ ഈശ്വരനാണെന്ന സ്വരൂപ വിസ്മൃതി ഉള്ളിടത്തോളം നമ്മളിങ്ങനെ ഈശ്വരനോട് യാചിച്ചുകൊണ്ടേ നടക്കും. അതുപോലെ തന്നെ അപ്പോഴാണ് നമ്മളിങ്ങനെ എൻ്റെ പാപം ഭഗവാൻ ഏറ്റെടുക്കുന്നു, എൻ്റെ പുണ്യം ഭഗവാൻ ഏറ്റെടുക്കുന്നു, ഈ ചിന്തയൊക്കെ വരുന്നത് ഞാനും ഭഗവാനും വേറെയാണെന്ന ചിന്ത വരുന്നത് കൊണ്ടാണ്. അപ്പോൾ ആ ആവൃതം നീക്കിയിട്ട്, ഈ ഒരു മറ നീക്കിയിട്ട് ജ്ഞാനം, നമ്മുടെ ഉള്ളിലെ ആ സ്വരൂപജ്ഞാനത്തെ നമ്മൾ അറിയുമ്പോൾ, ഞാൻ ആരാണെന്ന സത്യത്തെ അറിയുന്ന സമയത്ത് ഇവിടെ പുണ്യം പാപം, ഞാൻ നീ പ്രപഞ്ചം ഈശ്വരൻ ഇങ്ങനെ രണ്ടില്ല, എല്ലാം ഭഗവാൻ തന്നെയാണ്. ഇത് തിരിച്ചറിയാത്തവർ നേരത്തെ ആ രാജാവിൻ്റെ മകനെ കൊണ്ടു പറഞ്ഞതുപോലെ, ആ യാചക തെരുവിൽ അലഞ്ഞു നടക്കുന്നത് പോലെ, താൻ ഈ പ്രപഞ്ചത്തിൽ ഒരു യാചകനാണെന്ന ഭാവത്തിൽ ഓരോ അജ്ഞാനിയും എന്തിനും ഏതിനും യാചിച്ചുകൊണ്ട് നടക്കുന്നു. അത് ഭഗവാനോടാവാം, അല്ലെങ്കിൽ വേറെ ആരോടെങ്കിലും ആവാം, എങ്ങനെയായാലും പലതും യാചിച്ചുകൊണ്ട് എനിക്കത് വേണം, ഇത് വേണം എന്ന രീതിയിൽ നടക്കുന്നു. അതാണ് അജ്ഞാനം വരുമ്പോൾ എല്ലാ ജന്തുക്കളും മോഹിച്ചു പോകുന്നു. എന്നാൽ ജ്ഞാനം, ഞാൻ ആരാണെന്ന സ്വരൂപജ്ഞാനമുണ്ടാകുമ്പോൾ ഇവിടെ പുണ്യം പാപം ഇതൊന്നുമില്ല എന്നവൻ തിരിച്ചറിയുന്നു. നാദത്തേ കസ്യചിത് പാപം ന ചൈവ സുകൃതം വിഭോ അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവ.
ഇനി ആ ഒരു സ്വരൂപ വിസ്മൃതി, ഞാൻ ആരാണെന്ന സത്യത്തെക്കുറിച്ചുള്ള മറവി മാറിയിട്ട് ആ സ്വരൂപ ബോധം വീണ്ടെടുക്കുക മാത്രമാണ് ഇതിനൊരു പ്രതിവിധി. ഈ ഒരു അജ്ഞാനം മാറ്റുക തന്നെ വേണം. അപ്പോഴേ നമുക്ക് ശരിയായ രീതിയിലുള്ള ഒരു കാഴ്ചപ്പാട്, ഈ ലോകത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് തന്നെ മാറും. അത് ഒരു ഉപമ പോലെ ഭഗവാൻ പറയുന്നു. 16-ാമത്തെ ശ്ലോകം. ജ്ഞാനേന തു തത് അജ്ഞാനം തദജ്ഞാനം യേഷാം നാശിതം ആത്മനഃ നാശിതമാത്മനഃ തേഷാം ആദിത്യവത് ജ്ഞാനം പ്രകാശയതി തത്പരം. യേഷാം അജ്ഞാനം, ഏതൊരാളിൻ്റെ അജ്ഞാനം, തൻ്റെ ആ ആത്മവിസ്മൃതി രൂപമായ അജ്ഞാനം, ആത്മനഃ ജ്ഞാനേന, താൻ ആരാണെന്ന ആ ഒരു തിരിച്ചറിവാകുന്ന ജ്ഞാനം കൊണ്ട്, നാശിതം തു, ആ അജ്ഞാനം നശിപ്പിക്കപ്പെടുന്നുവോ, തേഷാം, അവർക്കൊക്കെ തന്നെ, തത് ജ്ഞാനം, ആ ഒരു ജ്ഞാനപ്രാപ്തി വരുന്നതോടെ ആ ജ്ഞാനം ആദിത്യവത്, ഒരു സൂര്യൻ ഉദിച്ചു വന്നു കഴിയുമ്പോൾ ആ ഇരുട്ട് മാറി, എങ്ങനെയാണോ ഇരുട്ട് നശിപ്പിച്ചുകൊണ്ട് സൂര്യൻ പ്രകാശിക്കുന്നത്, ഇതേപോലെ തത്പരം, എല്ലാറ്റിനും പരമമായി നിൽക്കുന്ന ആ ബ്രഹ്മത്തെ, ആ ഈശ്വരനെ പ്രകാശയതി, വെളിപ്പെടുത്തി കൊടുക്കുന്നു. അപ്പോ ആരുടെയൊക്കെ ആത്മവിസ്മൃതി രൂപമായ അജ്ഞാനം ആ ആത്മാവിൻ്റെ നിരന്തര സ്മരണ കൊണ്ട്, ഒരു ഗുരുകാരുണ്യത്താൽ ആ ജ്ഞാനം കൊണ്ട് നമ്മുടെ യഥാർത്ഥ സ്വരൂപത്തെക്കുറിച്ചുള്ള അറിവ്, ജ്ഞാനം ഉണ്ടാകുന്നുവോ, അപ്പോൾ അതുവരെ നമ്മൾ എന്താണോ ഈ ലോകത്തെക്കുറിച്ച് ധരിച്ചു വച്ചിരിക്കുന്നത്, ആ ഒരു അജ്ഞാനം, ആ ഒരു ഇരുട്ട് മാറിയിട്ട് സൂര്യൻ ഉദിക്കുമ്പോൾ മുഴുവൻ ആ പ്രകാശത്തിൽ തൻ്റെ ചുറ്റിലുമുള്ളതൊക്കെ വളരെ വ്യക്തമായി കാണുന്നത് പോലെ ഈ ലോകത്തെക്കുറിച്ചുള്ള തൻ്റെ എല്ലാ ധാരണയും മാറിക്കൊണ്ട് ഒരു ശരിയായ ഒരു കാഴ്ചപ്പാട് ഈ ലോകത്തെക്കുറിച്ച്, പ്രപഞ്ചത്തെക്കുറിച്ച് ആ ജ്ഞാനിക്ക് കൈവരുന്നു. അപ്പോൾ മുഴുവൻ സമയവും ഇരുട്ടിൽ തന്നെ താമസിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾ എന്ന് കരുതുക, സങ്കല്പിക്കുക. ആ ഇരുട്ടുമായിട്ട് അയാൾ പരിചയിച്ചപ്പോൾ ഇതാണ് സത്യമെന്ന് അയാൾ ധരിച്ചു. ഇനി ഒരു പക്ഷേ കണ്ണ് കാണാത്ത ഒരാൾ എന്ന് വേണമെങ്കിൽ നമുക്കെടുക്കാം. കണ്ണ് കാണാതെ തന്നെ പല വസ്തുക്കളും പരിചയിച്ച് ശീലിച്ചു. അങ്ങനെ ശീലിച്ച ഒരാൾക്ക് കണ്ണ് ഓപ്പറേഷൻ നടത്തി ആ കാഴ്ച തിരിച്ചു കിട്ടുന്നു. അങ്ങനെ തിരിച്ചു കിട്ടിക്കഴിയുമ്പോഴാണ് ഓരോ വസ്തുവിനെക്കുറിച്ചും, ഒരു പക്ഷേ അവർ ധരിച്ചു വെച്ചതിൽ നിന്നും വ്യത്യസ്തമായിട്ടായിരിക്കാം കണ്ണ് കാഴ്ച കിട്ടിയതിന് ശേഷം അവർക്കുണ്ടാകുന്ന ഒരു കാഴ്ചപ്പാട്. ഓരോ വസ്തുവിനെക്കുറിച്ചും, വ്യക്തികളെക്കുറിച്ചും, ഈ ആകാശത്തെക്കുറിച്ച്, പുഷ്പങ്ങളെക്കുറിച്ച്, എല്ലാം അവരെന്താണോ ധരിച്ചു വച്ചിരുന്നത് അതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായിട്ടായിരിക്കും അവരീ ലോകത്തെ പിന്നെ കാണുക. ഇതുപോലെ നമ്മുടെയൊക്കെ ജ്ഞാനദൃഷ്ടി ഇപ്പോൾ അടഞ്ഞിരിക്കുകയാണ്. ആ ജ്ഞാനദൃഷ്ടിയുടെ അഭാവത്തിലാണ് നമ്മളിപ്പോൾ ഈ ലോകത്തെ നോക്കിക്കാണുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഈശ്വരൻ എന്നെ കൊണ്ട് ചെയ്യിക്കുന്നു, എല്ലാറ്റിൻ്റെയും കർത്താവ് ഈശ്വരനാണ്, ഈശ്വരനാണ് എനിക്ക് കർമ്മഫലത്തെ തരുന്നത്, അപ്പോൾ എൻ്റെ പാപങ്ങൾ ഞാൻ ഈശ്വരനിൽ സമർപ്പിക്കുന്നു, പുണ്യങ്ങൾ സമർപ്പിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഈ ചിന്താഗതി വരുന്നത് ഈ അജ്ഞാനത്തിലൂടെയാണ്. ആ അജ്ഞാനം നീങ്ങിയിട്ട് താൻ തന്നെയാണ് ആ ഈശ്വരൻ എന്ന ചിന്ത തെളിഞ്ഞു വരുമ്പോൾ, സൂര്യൻ ഉദിക്കുന്നത് പോലെ അത് മനസ്സിൽ ഉദിച്ചു വരുമ്പോൾ, അതുവരെ താൻ ധരിച്ചിരുന്ന ഈ ലോകം, അതുപോലെ തന്നെ കർമ്മം, കർമ്മഫലം, പുണ്യം, പാപം,
ഇവയെക്കുറിച്ചൊക്കെ ധരിച്ചു വെച്ചിരുന്നതൊക്കെ അത് മാറുന്നതായിട്ട് ആ ജ്ഞാനിക്ക് അനുഭവപ്പെടും. അതാണ് ഭഗവാൻ നേരത്തെ പറഞ്ഞത്, ഞാൻ ആരുടെയും പാപമോ പുണ്യമോ ഏറ്റെടുക്കുന്നില്ല. അപ്പം ഇത് വളരെ പരമമായ ഒരു ഒരു സ്ഥാനമാണ്, അല്ലെങ്കിൽ പരമമായ ഒരു കാഴ്ചപ്പാടാണ്, ഏറ്റവും ഉത്കൃഷ്ടമായ ഒരു കാഴ്ചപ്പാടാണ്. അതൊരു ജ്ഞാനിക്ക് കിട്ടുന്ന ഒരു, അതിനാണ് ജ്ഞാനദൃഷ്ടി എന്ന് പറയുന്നത്. അപ്പം അത് നേരത്തെ ഞാൻ പറഞ്ഞു, PG ലെവലിലുള്ള ഒരു ആളുകൾക്കുള്ള ഒരു ക്ലാസ് എടുക്കുന്നത് പോലെയാണ് ഇപ്പോൾ ഭഗവാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അപ്പോൾ ആ കർമ്മയോഗത്തിൻ്റെ പടിവാതിൽക്കൽ നിൽക്കുന്ന നമുക്ക് ഇതിനെക്കുറിച്ച് പല സംശയങ്ങളും ഉണ്ടായി എന്ന് വരാം. ഇതിനു മുമ്പ് ഭഗവാൻ പറഞ്ഞു, സംശയാത്മാ വിനശ്യതി. അപ്പോൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഇത്രയേ ഉള്ളൂ, എൻ്റെ തലം അത് വളരെ താഴ്ന്ന നിലയിലായതുകൊണ്ടാണ് എനിക്കിതിനെക്കുറിച്ചുള്ള സംശയം വന്നത്. ഭഗവാൻ എന്താണോ പറഞ്ഞത് അതിൽ ദൃഢമായി വിശ്വസിക്കുക, അതാണ് ശ്രദ്ധ എന്നൊക്കെ ഞാൻ അന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ശ്രദ്ധയോടുകൂടെ ഇത് കേൾക്കുക മാത്രം ചെയ്യുക, അത് മാത്രമേ നമുക്കിപ്പോൾ നിവൃത്തിയുള്ളൂ. കാരണം ഇതൊരു ജ്ഞാനിയുടെ തലത്തിലുള്ള കാഴ്ചപ്പാടാണ്. അവിടെ എത്തിയാൽ മാത്രമേ നമുക്ക് ഭഗവാൻ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാവുകയുള്ളൂ. അതുവരെ പല സംശയങ്ങളും നമുക്കുണ്ടാവും, പക്ഷേ അപ്പോഴൊക്കെ നമ്മൾ ഭഗവാൻ പറയുന്നത് ശ്രദ്ധയോടെ കേട്ട് ആ ഒരു തലത്തിലെത്താൻ ശ്രമിക്കുക. ഇപ്പോൾ ഭഗവാൻ ഇതൊക്കെ പറഞ്ഞു തരുന്നത്, ഇതിൻ്റെയൊക്കെ ഒരു സംസ്കാരം, ഇതാണ് ഒരു ലക്ഷ്യം, ഇതാണ് നമ്മൾ ലക്ഷ്യമാക്കി വെക്കേണ്ടത് എന്ന ഒരു ഒരു വാസന, കേൾവിയിലൂടെയുള്ളൊരു വാസന. കാരണം ഇന്ദ്രിയങ്ങളെ കൊണ്ട് നമ്മൾ ആഹരിക്കുന്നതെന്തും, ആഹരിക്കുക എന്നാൽ സ്വീകരിക്കുക. അപ്പം നമ്മുടെ ശ്രോത്രേന്ദ്രിയം കൊണ്ട്, ചെവി കൊണ്ട് നമ്മളിപ്പോൾ ഈ ഭഗവത്ഗീത കേട്ട് സ്വീകരിക്കുകയാണ്. അപ്പം ഈ സ്വീകരിക്കുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ ആ വാസന ഉറക്കുകയാണ്, ജീവിത ലക്ഷ്യം ഇതാണ്. ഈ ലക്ഷ്യം, ഇതേ ഈ ലക്ഷ്യത്തെക്കുറിച്ചുള്ളൊരു അറിവ് തന്നെ മതി. അത് നമ്മുടെ ഉള്ളിലൊരു വാസനയായിട്ടിരിക്കുമ്പോൾ ഈ ജന്മം, ഈ ഒരു ശരീരം, ഒരു പക്ഷേ ഈ ജന്മത്തിൽ നമുക്കത് സാധിച്ചില്ലെങ്കിലും ഈ ഒരു ശരീരം ഉപേക്ഷിച്ച് നമ്മൾ മറ്റൊരു ശരീരം സ്വീകരിച്ചാലും ഈ ഒരു വാസന നമ്മുടെ ഉള്ളിലിരിക്കും. പിന്നെ നമ്മൾ അവിടുന്ന് എവിടെ വെച്ച് നിർത്തിയോ അവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയാൽ മതി. അതാണ് ഈ ഒരു ജ്ഞാനത്തിൻ്റെ ഒരു ഒരു പ്രാധാന്യവും അതിൻ്റെ ഒരു വൈശിഷ്ട്യവും. അപ്പം അതുകൊണ്ട് ഇത് കേൾക്കുക, ഇപ്പോൾ ശ്രദ്ധയോടെ കേൾക്കുക. നമ്മൾ എവിടെ ഏത് തലത്തിൽ നിൽക്കുന്നുവോ, ആ തലത്തിൽ നിൽക്കുമ്പോൾ എന്തൊക്കെ ചെയ്യാം ഭഗവാൻ പറഞ്ഞുവോ അത് തന്നെ ചെയ്യുക. ഭഗവാൻ ഇവിടെ ഇങ്ങനെയാണല്ലോ പറഞ്ഞത്, അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ, ഇങ്ങനെയുള്ള സംശയം വേണ്ട. അപ്പം നമ്മുടെ തലം നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ആ തലത്തിലുള്ളവർ എങ്ങനെ കർമ്മം ചെയ്യണമെന്നൊക്കെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, അത് കൃത്യമായി ചെയ്യുക. ഇപ്പോൾ ഈ പറയുന്നത് ഒരു യോഗിയുടെ തലത്തിലുള്ളവർക്കാണ്, അതുകൊണ്ട് ഇത് ശ്രദ്ധയോടെ കേൾക്കുക. സംശയം പാടില്ല, സംശയിച്ചാൽ നമ്മൾ അതും ചെയ്യില്ല ഇതും ചെയ്യില്ല, ആകെ ആശയക്കുഴപ്പത്തിലാകും. അതുകൊണ്ടാണ് ഞാനിത് എടുത്തെടുത്ത് പറയുന്നത്. ഇത് യോഗിയുടെ തലത്തിൽ ഉള്ളവർക്കായിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ ഭഗവാൻ പറയുന്നത്. ജ്ഞാനേന തു തദജ്ഞാനം യേഷാം നാശിതമാത്മന തേഷാം ആദിത്യവജ്ഞാനം പ്രകാശയതി തത്പരം. സ്വരൂപജ്ഞാനം ലഭിക്കുന്ന ആ ജ്ഞാനിയുടെ ജീവിത രീതി പിന്നീട് എങ്ങനെയായിരിക്കും എന്നാണ് ഭഗവാൻ 17-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. തദ്ബുദ്ധയ തദാത്മാന തന്നിഷ്ഠ തത്പരായണ തദ്ബുദ്ധയസ്തദാത്മാനസ്തന്നിഷ്ഠ തത്പരായണ ഗച്ഛന്തി അപുനരാവൃത്തിം ഗച്ഛന്ത്യപുനരാവൃത്തിം ജ്ഞാനനിർദ്ധൂത കൽമഷ തദ്ബുദ്ധയഃ
ഭഗവാൻ തൻ്റെ ഉള്ളിൽ ജീവസ്വരൂപമായിട്ടിരിക്കുന്നു, അതാണ് എൻ്റെ സ്വരൂപം എന്ന ബുദ്ധിയിൽ ഉറച്ചു നിൽക്കുന്ന, ആ ബുദ്ധി കൊണ്ട് ഈശ്വരനെ തൻ്റെ ഉള്ളിൽ ദർശിക്കുന്നവരായും, തദാത്മാന, താൻ തന്നെയാണ് ആ ആത്മാവ്, ആ സ്വരൂപം താൻ തന്നെയാണെന്ന് സദാ അനുഭവിക്കുന്നവരായും, തന്നിഷ്ഠാഹ, ആ ബ്രഹ്മ അനുഭവത്തിൽ തന്നെ സദാ സർവത്ര ആനന്ദം കണ്ടെത്തുന്നവരായും, തത്പരായണാഹ, ഇത് തന്നെയാണ് എൻ്റെ ജീവിതം, അല്ലെങ്കിൽ അതിലങ്ങനെ മുഴുകിയിരിക്കുക, അതാണ് പരായണഹ. തത്പരായണാഹ, ആ ജീവിത ലക്ഷ്യം പ്രാപിച്ചു എന്ന ആ ഒരു സംതൃപ്തിയിൽ, നിർവൃതിയിൽ, അങ്ങനെ ആ ഒരു അവസ്ഥയിൽ അങ്ങനെ ഇരിക്കുന്നവരായും, ജ്ഞാന നിർധൂത കൽമഷാഹ, ഈ ഒരു ജ്ഞാനപ്രാപ്തിയിലൂടെ ഉള്ളിലെ കൽമഷങ്ങൾ, പല ജന്മങ്ങളിലായിട്ടുണ്ടായിരുന്ന കർമ്മവാസനകൾ, ഫലം, ഇതിൻ്റെയൊക്കെ ഒരു പാപവാസനയും ഇതൊക്കെ മിശ്രിതമായിട്ടുള്ള കൽമഷങ്ങൾ, ഇതൊക്കെ തന്നെ നിർധൂതം, എല്ലാം നിശേഷം കഴുകിക്കളഞ്ഞവരുമായിരിക്കുന്ന ആ സത്യദർശികൾ, അപുനരാവൃത്തിം, പുനരാവൃത്തി എന്നാൽ പുനരഭിജനനം, പുനരഭിമരണം, വീണ്ടും ജനിക്കുക, വീണ്ടും മരിക്കുക, ഇങ്ങനെ ഇങ്ങനെ ഒരു ആവൃത്തി, ആ ചക്രമാണ് പുനരാവൃത്തി. അപുനരാവൃത്തിം എന്നാൽ അങ്ങനെ ഒരു ചക്രം, അതിൻ്റെ ആ ഒരു ചങ്ങല അവിടെ വച്ച് മുറിയുന്നു. അങ്ങനെ ജനന മരണരഹിതമായ ആ ബ്രഹ്മസ്വരൂപത്തെ ഗച്ഛന്തി, അതിനെ പ്രാപിക്കുന്നു, അഥവാ അത് തന്നെയായിത്തീരുന്നു. അപ്പോ വസ്തുബോധ അനുഭവമുള്ള ബുദ്ധി കൊണ്ട് എന്തിലും ബ്രഹ്മത്തെ തന്നെ ദർശിക്കുന്നവരായും, താനും സ്വയം ആ ബ്രഹ്മം തന്നെയാണെന്ന് ഉള്ളിൽ സദാ അനുഭവിക്കുന്നവരായും, ആ ബ്രഹ്മാനുഭവത്തിൽ തന്നെ സദാ സർവത്ര എല്ലായിടത്തും ആനന്ദം കണ്ടെത്തുന്നവരായും, പരമമായ ജീവിത ലക്ഷ്യം ബ്രഹ്മപ്രാപ്തിയാണെന്ന് ഉറപ്പിച്ച് അത് ലഭിച്ചതിൻ്റെ ആ ഒരു നിർവൃത്തിയിൽ ആനന്ദരായിട്ടിരിക്കുന്ന, ആനന്ദചിത്തരായിട്ടിരിക്കുന്ന, അങ്ങനെ തൻ്റെ ഉള്ളിലെ എല്ലാ വാസനകളെയും നിശേഷം കഴുകിക്കളഞ്ഞവരുമായിരിക്കുന്ന ആ സത്യദർശികൾ ജനന മരണരഹിതമായ ബ്രഹ്മസ്വരൂപം തന്നെയായി ഭവിക്കുന്നു. ജന്മത്തിന് കാരണം കർമ്മം, കർമ്മത്തിന് കാരണം ജന്മം. ഇതിൽ ആദ്യം ഏതുണ്ടായി എന്നത് കോഴിയാണോ മുട്ടയാണോ ആദ്യം ഉണ്ടായത് എന്ന ചോദ്യം പോലെയാണ്. അപ്പം ഇതിൽ ഏതെങ്കിലും ഒന്ന് മുറിയണം, അപ്പോൾ മാത്രമേ ഈ ചക്രം നിൽക്കുകയുള്ളൂ. അപ്പോൾ ജന്മം എടുത്തെങ്കിൽ കർമ്മം ചെയ്തേ ഒക്കൂ, കർമ്മം ചെയ്താൽ വീണ്ടും ജനിക്കാനുള്ള വാസനകൾ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പം അത് ഇല്ലാതിരിക്കാനുള്ള വഴികളാണ് ഭഗവാൻ കർമ്മയോഗത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നത്. അങ്ങനെ നിശേഷം ഉള്ളിലെ ആ കർമ്മവാസനകളെ മുഴുവൻ എരിച്ചു കളയുന്നു ഒരു ജ്ഞാനി തൻ്റെ ആ ഒരു ജ്ഞാനത്തിലൂടെ. അങ്ങനെ കർമ്മവാസനകൾ മുഴുവൻ എരിഞ്ഞു പോയ ആ ജ്ഞാനിക്ക് ഈ ലോകത്തിൽ തന്നെ ഈ ശരീരം ഉപേക്ഷിക്കുന്നതുവരെ ആ ബ്രഹ്മനിഷ്ഠനായിട്ട് തന്നെ ആനന്ദ അനുഭവത്തോടെ ജീവിക്കും. തന്നിലും മറ്റുള്ളവരിലും ഈശ്വരനെ തന്നെ ആ ജ്ഞാനിക്ക് കാണാൻ സാധിക്കും. അങ്ങനെ കണ്ടുകൊണ്ട് ആൾ ആനന്ദ അനുഭവത്തോടുകൂടെ ജീവിക്കുന്നു. ശരീരം വീണു കഴിഞ്ഞാൽ, ഈ ശരീരത്തിൻ്റെ പ്രാരബ്ധം നശിച്ച് അത് പൂർണ്ണമായും ശരീരം വിട്ടുപോകേണ്ട സമയം വന്നു കഴിഞ്ഞാൽ, പിന്നെ ആ സൂക്ഷ്മ ശരീരം ആ ബ്രഹ്മത്തിലേക്കങ്ങനെ ലയിച്ചു ചേരുകയും ചെയ്യുന്നു. പിന്നീട് ഒരു തിരിച്ചൊരു വരവ്, ഈ ഭൂമിയിലേക്ക് തിരിച്ചൊരു വരവില്ലാത്ത ആ
അപുനരാവൃത്തി എന്ന ആ ഒരവസ്ഥയെ പ്രാപിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. തദ്ബുദ്ധയസ്തദാത്മാന തന്നിഷ്ഠാസ്തത്പരായണ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാന നിർധൂത കൽമഷ. ജ്ഞാനിയായ ഒരാളുടെ ജീവിതത്തോടുള്ള കാഴ്ചപ്പാട് മുഴുവൻ അത് മാറും എന്ന് ഭഗവാൻ പറഞ്ഞു. ഒരു സൂര്യൻ ഉദിച്ചാൽ വസ്തുക്കളെ പറ്റിയുള്ള ശരിയായ ബോധം കിട്ടുന്നത് പോലെ അങ്ങനെ ആയിത്തീരുന്ന ഒരു ജ്ഞാനി എങ്ങനെയാണ് ഈ ലോകത്തെ നോക്കിക്കാണുന്നത്, ലോകത്തിലുള്ളവരോടുള്ള ആ ആളുടെ പെരുമാറ്റം എങ്ങനെയിരിക്കും എന്നാണ് 18-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ച ഏവ ശുനി ചൈവ ശ്വപാഗേ ച പണ്ഡിതാ സമദർശിന. വിദ്യാ വിനയ സമ്പന്നേ, വിദ്യ നേടി വിനയാന്വിതനാകുന്ന, അങ്ങനെ പാകത വന്ന, വിനയം കൊണ്ടും വിദ്യ കൊണ്ടും പാകത വന്ന, അതുകൊണ്ട് സമ്പന്നനായിരിക്കുക, അങ്ങനെ സമ്പന്നനായിരിക്കുന്ന ബ്രാഹ്മണേ, ഒരു ബ്രാഹ്മണിലും ബ്രാഹ്മണനിലും ശ്രേഷ്ഠനിലും, ഗവി പശുവിലും, ഹസ്തിനി ആനയിലും, ശുനി പട്ടിയിലും, ശ്വപാഗേച്ച ആ ഒരു നായയെ കൊന്ന് അതിൻ്റെ മാംസം ഭക്ഷിക്കുന്ന ചണ്ഡാലനിലും, ഈ പണ്ഡിതാഹ പണ്ഡിതാഹ ജ്ഞാനികൾ, സമദർശിനഹ അവരെയൊക്കെ ഒരേപോലെ കാണുന്നവനായിത്തീരുന്നു. വിദ്യ കൊണ്ടും വിനയം കൊണ്ടും സമ്പന്നനായിരിക്കുന്ന ഈ സമൂഹത്തിൽ ഏറ്റവും ശ്രേഷ്ഠനെന്ന് എല്ലാവരും കരുതുന്ന ബ്രാഹ്മണനെയും പശുപക്ഷി മറ്റു മൃഗാദികളെയും അതുപോലെ നമ്മൾ ഐത്തം കൽപ്പിക്കുന്ന അല്ലെങ്കിൽ ദൂരമാറ്റി നിർത്തുന്ന നായയിലും, ഇനി ആ നായയെ കൊന്ന് ഏറ്റവും ക്ഷുദ്രമായിട്ടുള്ള ഒരു കർമ്മങ്ങൾ ചെയ്യുന്ന ചണ്ഡാളനെയും, ഇവയെയൊക്കെ തന്നെ ഒരാളിലും ഒരു ഭേദവും കൽപ്പിക്കാതെ യഥാർത്ഥ ജ്ഞാനി ഇവരെയൊക്കെ തന്നെ ഒരേപോലെ കാണുന്നു. പണ്ഡ എന്ന വാക്കിന് അർത്ഥം ആ ഒരു ബ്രഹ്മജ്ഞാനം. അപ്പൊ ആ ബ്രഹ്മജ്ഞാനത്തെ അറിഞ്ഞവൻ പണ്ഡിതൻ. ഒരാൾ പണ്ഡിതനാണ് എന്നതിൻ്റെ ഏറ്റവും നല്ല തെളിവായിട്ട് ഭഗവാൻ പറയുന്നത്, ആ പണ്ഡിതൻ്റെ ഒരു കാഴ്ചപ്പാടിനെ കുറിച്ച് നേരത്തെ പറഞ്ഞു, എല്ലാറ്റിലും ഈശ്വരനെ കാണുക, എല്ലാ ജീവനും ഈശ്വരനെന്ന് കാണുക. അപ്പോൾ എല്ലാറ്റിൻ്റെയും കാരണം ഈശ്വരനാണ്, ആ കാരണത്തിൻ്റെ കാര്യരൂപങ്ങളാണ് ഈ കാണുന്നവയൊക്കെ എന്ന് തിരിച്ചറിയുന്ന ഒരു ജ്ഞാനിക്ക് പുറമേ കാണുന്ന ശരീരം, അവർ ചെയ്യുന്ന ജോലി, അല്ലെങ്കിൽ അവർ ജനിക്കുന്ന ജീവിക്കുന്ന സാഹചര്യം, ഇതൊന്നും ആ ആൾക്ക് ഈ പണ്ഡിതന് ഒരു വിഷയമേ അല്ല. ആ പണ്ഡിതൻ നോക്കുന്നത് ആ ഓരോ ജീവൻ്റെയും ഓരോ ജീവിയുടെയും ഉള്ളിൽ ജീവസ്വരൂപമായിരിക്കുന്ന ആ ഈശ്വരനെ മാത്രമേ ആ പണ്ഡിതൻ കാണുന്നുള്ളൂ. ഒരു സ്വർണാഭരണശാലയിൽ പോകുന്ന അല്ലെങ്കിൽ സ്വർണം വിൽക്കുന്നയാൾ, സ്വർണം വിൽക്കുന്നയാൾക്ക് ആ സ്വർണമെന്ന വസ്തുവാണ് പ്രധാനം, അല്ലാതെ അത് മാലയാക്കിയോ വളയാക്കിയോ മോതിരമാക്കിയോ ഇതൊന്നും വിഷയമല്ല. സ്വർണം എന്ന വസ്തുവിനെ മാത്രമേ ആ സ്വർണപ്പണിക്കാരൻ അല്ലെങ്കിൽ സ്വർണം വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്നവർ സ്വർണം എന്ന വസ്തുവിനെയാണ് കാണുന്നത്. അതായത് കൂടുതൽ സ്വർണം വാങ്ങിക്കുക, അല്ലാതെ നമ്മൾ ആഭരണങ്ങൾ അണിയാൻ വാങ്ങിക്കുന്നവരെ കുറിച്ചല്ല പറഞ്ഞത്.
അതൊരു ബിസിനസ്സായിട്ട് കൊണ്ടു നടക്കുന്നവർ, അതാണ് സ്വർണ ബിസ്ക്കറ്റായിട്ടാണ് അവർ അത് പരസ്പരം കൈമാറുന്നത്. അപ്പോൾ അവിടെ അവർ സ്വർണം എന്ന വസ്തുവിനെയാണ് നോക്കുന്നത്, അല്ലാതെ ആ സ്വർണം മാലയാക്കുന്നോ ഇതൊന്നും അവരുടെ വിഷയമല്ല. അപ്പോൾ ഇതുപോലെയാണ് ജ്ഞാനികൾ. ഓരോ ജീവിയുടെയും ഉള്ളിലെ ജീവസ്വരൂപത്തെ മാത്രമേ അവർ കാണുന്നുള്ളൂ, പുറമേക്ക് അവരെന്ത് എന്നവർ ശ്രദ്ധിക്കുന്നതേയില്ല. കാരണം അതൊക്കെ വെറും മായാഭ്രമമാണെന്ന് ജ്ഞാനി തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്നാൽ ഒരു ലൗകികനാകട്ടെ, നമ്മുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കായി സ്വർണം വാങ്ങാൻ പോകുന്നവരെ പോലെയാണ്. അങ്ങനെ വാങ്ങാൻ പോകുന്നവർ മാലയുടെ വൈവിധ്യം, വളയുടെ വൈവിധ്യം, അതിൻ്റെ ഡിസൈൻ, ഇതൊക്കെയാണ് ശ്രദ്ധിക്കുക. സ്വർണം അങ്ങനെയൊരു വസ്തു ഉണ്ട് എന്നറിയാമെങ്കിൽ പോലും അതിൻ്റെ ഭംഗി നോക്കിയിട്ടാണ് വാങ്ങിക്കുക. ഒപ്പം തന്നെ മറ്റുള്ള ലൗകികർ അതിനഭിപ്രായം പറയുന്നതും ആ സ്വർണം എന്ന ഒരു വസ്തുവിനെ നോക്കിയല്ല, അതിൻ്റെ ഭംഗി നോക്കിയിട്ടാണ്. ഇതുപോലെയാണ് ഒരു ലൗകികൻ ഈ ലോകത്തെ നോക്കിക്കാണുന്നത്. ഒന്ന്, ലൗകികന് ആ ഒരു ജ്ഞാനം ഉണ്ടാവില്ല, ഈശ്വരൻ എന്ന ജീവനാണ്, ജീവാത്മാവ് എന്നത് ഈശ്വരൻ തന്നെയാണെന്ന ആ ഒരു ചിന്ത ഉണ്ടാവുകയുമില്ല. അവനനുഭവിക്കാൻ കഴിയാത്തിടത്തോളം അത് വിശ്വസിക്കാനും അവന് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു ലൗകികനായിട്ടുള്ള ഒരാളുടെ ബാഹ്യമായ ആ ഒരു ചുറ്റുപാട്, അയാൾ ചെയ്യുന്ന പ്രവൃത്തി, ഇതൊക്കെ കണ്ടിട്ടാണ് ഒരാളെ വിലയിരുത്തുന്നതും തനിക്ക് കൂട്ടത്തിൽ കൂട്ടാൻ പറ്റുന്ന ആളാണോ എന്ന് നോക്കുന്നതും. ഇപ്പം അതിസമ്പന്നന്മാരായിട്ടുള്ള ആളുകൾ അതേപോലെയുള്ള ആ ഒരു സാമ്പത്തികമായി നിലയിൽ നിൽക്കുന്നവരുമായിട്ട് കൂട്ടുകൂടുകയും അവരൊരുമിച്ച് പാർട്ടി നടത്തുകയും അങ്ങനെയൊക്കെയുള്ള ഒരു പ്രത്യേക തലത്തിലാണ് അവരുടെയൊക്കെ ജീവിതം. ഇനി കുറച്ച് മധ്യവർത്തികളായിട്ടുള്ള ആളുകളാണെങ്കിൽ, കുറച്ച് ജാതി ചിന്തയും കൂടെ ഉള്ളിലുണ്ടെങ്കിൽ, ആ ഒരു ആഢ്യത്വമൊക്കെ നോക്കിയിട്ട് തൻ്റെ ജാതിക്കാരോട് കൂട്ടുകൂടാനാണ് കഴിയുന്നതും ശ്രമിക്കുക. അതുപോലെ മതവും, മതത്തിൻ്റെയും ജാതിയുടെയും അടിസ്ഥാനത്തിൽ പരസ്പരം കൂട്ടുകൂടുന്നവരുണ്ട്. ഇനി ഏറ്റവും താഴേക്കിടയിലുള്ളവരെ നമ്മൾ സംസ്കാരമില്ലാത്തവർ എന്ന് പറഞ്ഞ് മാറ്റി അങ്ങോട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ ഈ ഭേദചിന്തയുടെ ഫലമായിട്ടാണ്. നമ്മൾ ആ പുറമേ അവരെന്താണ്, ഏത് സാഹചര്യത്തിലാണ്, ഇങ്ങനെ നോക്കിയിട്ട് നമ്മൾ ഓരോരുത്തരെ വിലയിരുത്തുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഭേദചിന്തയോടുകൂടി നമ്മൾ വിലയിരുത്തുകയും നമ്മുടെ കൂടെ ചേർക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഒരു ജ്ഞാനി അങ്ങനെയല്ല. എന്ത് നികൃഷ്ടമായ ജോലി ചെയ്യുന്നവനായാലും, അതാണ് ഒരു പട്ടിയുടെ മാംസം തിന്നുന്ന ചണ്ടാളനെ പോലും ഒപ്പം തന്നെ ഏറ്റവും ശ്രേഷ്ഠനായി കണക്കാക്കുന്ന, വിദ്യ കൊണ്ടും വിനയം കൊണ്ടും സമ്പന്നനായിരിക്കുന്ന ബ്രാഹ്മണനെയും ഒരേപോലെ കാണാൻ അയാൾക്ക് സാധിക്കും, ആ ജ്ഞാനിക്ക് സാധിക്കും എന്ന് പറയുമ്പോൾ അത്രയും ഉത്കൃഷ്ടമായിട്ടുള്ള ആ ഒരു കാഴ്ചപ്പാടിലേക്ക് ഒരു ജ്ഞാനി ആയിത്തീരും എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ ആയിത്തീരുമ്പോഴേ ഒരാൾ ജ്ഞാനിയായി എന്നും പറയാൻ പറ്റുകയുള്ളൂ. വിദ്യാവിനയസമ്പന്നേ ബ്രാഹ്മണേക വിഹസ്തിനീ ശുനി ചൈവ ശ്വപാഗേ ച പണ്ഡിതാ സമദർശിന. ഓം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.